നമസ്കാരം. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് യോഗി ആദിത്യനാഥ് കേരളത്തെപ്പറ്റി ഒരു പരാമർശം നടത്തിയിരുന്നു. ഉത്തർപ്രദേശ് ഒരിക്കലും കേരളത്തെ പോലെ ആവരുത് എന്ന്. അന്ന് കേരളത്തിലെ ഇടതും വലുതുമായിട്ടുള്ള നേതാക്കൾ അതിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. എന്നാൽ എന്നാണോ യോഗി ആദിത്യനാഥ് ആ ഒരു പരാമർശം നടത്തി അതിനുശേഷം കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. എല്ലാമൊക്കെ പറയാൻ നിന്നു കഴിഞ്ഞാൽ നേരം വെളുക്കും. ഞാൻ ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാം. മലപ്പുറത്ത് തളർന്നു കിടക്കുന്ന അമ്മ, ആ അമ്മയുടെ കൺമുന്നിലിട്ട് മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ മുട്ടാളൻ ശിഹാവ് എന്നൊരാൾ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയുണ്ടായി. അതിനു മുമ്പും ആ വ്യക്തി അത് ആവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്തവണ പിടിക്കപ്പെട്ടു. അതിനുശേഷം ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളോ വാർത്തകളോ ഒന്നും ഉണ്ടായില്ല എന്ന് ഓർക്കുക. ഗുണ്ടാപകയിൽ തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരനെ ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് കടന്നു കയറി പിടിച്ച് വെട്ടിക്കൊന്നതിന് ശേഷം ആ കാല് CCTVയുടെ മുന്നിൽ വെച്ച് റോഡിൽ വലിച്ചെറിയുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്, മാധ്യമങ്ങൾ കാണിച്ചതാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് ഏതാനും കിലോമീറ്ററുകൾ ദൂരെ മാത്രം പട്ടാപ്പകൽ 8:30 ഒരു ഹോട്ടലിൽ ഒരു അക്രമി കയ്യിൽ ആയുധവുമായി കടന്നു ചെന്ന് ഒരു മനുഷ്യനെയാണ് വെട്ടുന്നത് എന്ന ആ ഒരു ചിന്ത പോലുമില്ലാതെ ഏതോ കോഴിയെ കൊല്ലുന്ന പോലെയോ പട്ടിയെ കൊല്ലുന്ന പോലെയോ തലങ്ങും വിലങ്ങും വെട്ടിക്കൊള്ളുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. അതിനും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന് തൊട്ടടുത്തുള്ള മറ്റൊരു ഹോട്ടലിൽ വിവാഹിതനായ ഒരാൾ അയാളുടെ കാമുകിയെ വിളിച്ചു വരുത്തി രാത്രിയിൽ കഴുത്തിൽ വെച്ച് കൊന്നത് നമ്മൾ കണ്ടു. ദാ ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം 4 പോലീസുകാരെയാണ് ഒരു ഗുണ്ട ഒരേ സമയം കുത്തി പരിക്കേൽപ്പിച്ചത്. ചിലർ സീരിയസ് ആണെന്ന് പറയുന്നു. എന്തായാലും അനസ് എന്നുള്ള പേരുള്ള ഒരു ഗുണ്ടയാണത്. ആ അക്രമി ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. പക്ഷേ കേരളത്തിൽ നടന്ന കാര്യമാണ്. പിന്നെയും നിരവധി സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ 100 കോടിയോളം ആസ്തിയുള്ള ഒരു കുടുംബം സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ സഹോദരനെ വെടിവെച്ചു കൊല്ലുക, ഒപ്പം അമ്മാവനെ കൂടെ വെടിവെച്ചു കൊല്ലുക. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും കുറ്റകൃത്യങ്ങളാണ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് മാത്രം കേരളത്തിൽ നടന്നത്. ഒപ്പം കോടികൾ വിലയുള്ള MDMA ഒപ്പിയവും അടങ്ങുന്ന മയക്കുമരുന്നുമായിട്ട് പിടിക്കപ്പെട്ടത് CPMൻ്റെ പ്രവർത്തകനാണ്. അത് കണ്ണൂരിൽ. മുൻപ് SDPI പ്രവർത്തകനായിരുന്നു, പിന്നീട് CPMൻ്റെ പ്രവർത്തകൻ. അദ്ദേഹം PJ നിൽക്കുന്ന ചിത്രങ്ങൾ വരെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് ദാ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കൊച്ചിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവമുണ്ട്. കേട്ടാൽ ഞെട്ടും. ഞെട്ടും എന്നൊക്കെ ഞാൻ വെറുതെ പറയുന്നതാണ്. മലയാളിക്ക് ഇത്തരം വാർത്തകൾ കേട്ടാൽ യാതൊരു വികാരവും ഇല്ലാത്ത രീതിയിൽ മലയാളി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എല്ലാ ദിവസവും കേൾക്കുന്നതും ഇത്തരം വാർത്തയാണ്. എന്നാലും ഇനി പറയാൻ പോകുന്ന കേൾക്കുമ്പോൾ നിങ്ങളെങ്കിലും ഒരു നിമിഷം ചിന്തിക്കും, എന്താണ് മലയാളിക്ക് സംഭവിക്കുന്നത്? സംഭവം എന്താണെന്നല്ലേ, 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ മുത്തശ്ശിയുടെ കാമുകൻ വെള്ളത്തിൽ മുക്കി കൊന്നു. അമ്മയുടെ കാമുകൻ കൊന്നു, അച്ഛൻ്റെ കാമുകി കൊന്നു, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ മുത്തശ്ശിയുടെ, അതായത് അമ്മയുടെ കാമുകനാണ് വെള്ളത്തിൽ മുക്കി കൊന്നിരിക്കുന്നത്. ഈ മുത്തശ്ശിയും കാമുകനും കൂടി ഹോട്ടലിൽ മുറിയെടുക്കുന്നു. അവിടെ വെച്ചെന്തോ തർക്കം ഉണ്ടാകുന്നു. പക്ഷേ 1.5 വയസ്സുള്ളൊരു കുഞ്ഞാണ് അതിന് വില നൽകേണ്ടി വന്നത്. ഛർദ്ദിൽ കൊണ്ട് അവശനായി എന്ന് പറഞ്ഞ കാരണം പറഞ്ഞാണ് അവർ ഹോട്ടലിൽ നിന്ന് ആശുപത്രിയിലോട്ട് പോവുകയും, എന്നാൽ ആശുപത്രിയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞ് മരണപ്പെടുകയും ഹോട്ടലുകാർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് വരികയും പോലീസിന് സംശയം തോന്നുകയും അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്. ഒന്ന് ഓർത്തു നോക്കുക, 1.5 വയസ്സുള്ള പിഞ്ചു കുഞ്ഞാണ്, അമ്മയുടെ കാമുകനല്ല മുത്തശ്ശിയുടെ അമ്മൂമ്മയുടെ കാമുകനാണ് കൊന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ നടന്നതല്ല, ഈ കേരളത്തിൽ നടന്ന കാര്യമാണ് ഈ പറയുന്നത്. എന്തേ, ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യോഗി പറഞ്ഞത് സത്യമാണെന്ന്? എന്തുകൊണ്ട് കേരളത്തെ പോലെ ആവരുത് ഉത്തർപ്രദേശ്, എൻ്റെ ഉത്തർപ്രദേശ് കേരളത്തെ പോലെ ആവരുത് എന്ന് പറഞ്ഞതിന് തെളിവിതാണ്. നിങ്ങൾക്ക് പറയാൻ ഒരുപക്ഷെ കാണുക ഉത്തർപ്രദേശിലെ ഒരു ഹത്രാസോ മറ്റോ ആവും. പക്ഷേ എത്ര ഹത്രാസുകൾ ഈ കൊച്ചു കേരളത്തിൽ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ മനസ്സിലാകും യോഗി പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യമെന്നെന്ന്. ഇനി യഥാർത്ഥത്തിൽ ഈ കൊലപാതകങ്ങൾ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടല്ല യോഗി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് വേണ്ടിയിട്ട് ആളുകൾ പോകുന്ന ഒരിടമാണ് കേരളം, അത് മുൻനിർത്തിയാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം എത്ര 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 നിഷ്ഠൂരമായ കൊലപാതകങ്ങളാണ് കേരളത്തിൽ അരങ്ങേറുന്നത് എന്ന് നോക്കുക. മലയാളി എന്ന നിലയിൽ വേദനയോടുകൂടി തന്നെ പറയട്ടെ, യോഗി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നമ്മുടെ കേരളം ഇനി ഒരിക്കലും പഴയ പോലെ ആവാത്ത രീതിയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വെബ് ഡെസ്ക്,
Tatwamayi News.